ഹായ് ഫ്രണ്ട്സ്, സലാമു അലൈക്കും. നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ റെസിപ്പി നമുക്ക് നാടൻ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ബീഫ് വരട്ടിയതിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ബീഫ് കുറച്ച് സ്പൈസിയോട് കൂടി തന്നെയുള്ള അടിപൊളി ടേസ്റ്റോട് കൂടിയ ബീഫാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കറിലേക്ക് 1.5 കിലോ ബീഫാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് കഴുകി വെള്ളം വാർത്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതിൽ പ്രത്യേകിച്ച് വെള്ളമൊന്നും എക്സ്ട്രാ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ബീഫിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 3 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവുള്ള മുളകാണ് നിങ്ങൾ ചേർക്കുന്നതെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. 1 ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് പാകത്തിന് സാൾട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ 3 ടേബിൾസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ബീഫിലൊക്കെ നന്നായിട്ട് മസാല പിടിക്കുന്നത് വരെ നമുക്ക് ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് 3-4 വിസിൽ വരുമ്പോൾ തന്നെ നമ്മുടെ ബീഫ് റെഡി ആയിക്കോളും. ഇവിടെ നമുക്ക് മസാലപ്പൊടി ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് മല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 3 ടേബിൾസ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾസ്പൂൺ കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് ഉണക്കമുളകാണ്. അപ്പോൾ അതൊക്കെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കൂട്ടിയോ കുറക്കൊക്കെ ചെയ്യട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തണുത്തതിന് ശേഷം അത് പൊടിച്ചെടുക്കണം. ഇവിടെ ഒരു പാത്രത്തിലേക്ക് 3 ടേബിൾസ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഈ ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഉലുവ ഒന്ന് പൊട്ടി വരട്ടെട്ടോ. ഉലുവ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള ഇഞ്ചി, 3 പച്ചമുളക്, കറിവേപ്പില ഇവ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഒരു റോ സ്മെല്ല് മാറുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മാത്രം മതി കേട്ടോ. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ നമുക്ക് ഇളക്കി കൊടുത്ത് അതിൻ്റെ ആ ഒരു റോ സ്മെല്ല് മാറുന്നത് വരെ ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു പച്ചമുളകും ഇഞ്ചിയൊക്കെ വെളിച്ചെണ്ണയിൽ കടന്ന് മൂക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാവും കേട്ടോ. 1 വലിയ സവാള തന്നെ എടുത്തിട്ടുണ്ട്. അത് കനം കുറച്ച് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇവ ചതച്ചെടുത്തത് 2 ടേബിൾസ്പൂൺ ചേർത്ത് കൊടുക്കാം. 1/2 തക്കാളി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു 1/2 കഷ്ണം മാത്രം മതി. ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നു നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വഴന്നു വരണം. എന്നാലേ നമുക്ക് പിന്നെ ഇത് അങ്ങനെ കടിക്കാതെ വെക്കുള്ളൂ. നന്നായിട്ട് വെന്തിട്ടില്ലെങ്കിൽ പിന്നെ ഉള്ളിയൊക്കെ കടിക്കുമ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള ആ മസാല ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ചൂടാക്കിയെടുക്കണം. ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് നമുക്ക് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പൊ ഇത് അടച്ചു വെച്ച് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ബീഫിൽ നിന്നുള്ള ആ ഒരു ഗ്രേവി കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കാം. മസാലയും ഈ ഗ്രേവിയൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് തിളപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബീഫ് വല്ലാതെ ഉടഞ്ഞു പോയാൽ പിന്നെ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഈ ഒരു പാകത്തിൽ വേണം എടുക്കാൻ. എന്നിട്ട് ഈ ഒരു മസാലയുമായിട്ടൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം.
അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഇതിൽ ആ ഒരു വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വരുന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. സാൾട്ടൊക്കെ പാകത്തിനാണോ എന്ന് നോക്കാം. സാൾട്ട് ഇല്ലെങ്കിൽ കുറച്ചും കൂടെ സാൾട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഒന്നും കൂടെ ഡ്രൈ ആക്കി എടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു പാകത്ത് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ റെഡിയാക്കാത്തവരുണ്ടെങ്കിൽ റെഡിയാക്കി നോക്കണം കേട്ടോ.